പിന്നെ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകും, അതിന് അക്ഷമയായിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, താങ്ക് യു സോ മച്ച് സർ. ആക്ച്വലി ഈ പ്ലാറ്റ്ഫോം നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. എന്തായാലും 8:30 നമുക്ക് അടുത്ത പ്രോഗ്രാം ഉള്ളതാണ്. ഓഫേഴ്സ് ഒരുപാട് പേര് അന്ന് പ്രോഗ്രാമിനെ അറ്റൻഡ് ചെയ്തവര് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. എന്നാലും അതിൽ കുറെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്റ്റിൽ ഇന്നലെയാണ് ഒഫീഷ്യലി അനൗൺസ് ചെയ്തത് എന്താണ് ടാർഗറ്റ്സ്, എങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഇരിക്കാനും നേരമില്ല, ഇതിനെ കുറിച്ച് ആലോചിക്കാനോ ചിന്തിച്ചിരിക്കാനോ സമയം കളയാനോ ഒന്നുമില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോ എല്ലാവരും അക്ഷമയായിട്ട് അക്ഷമരായിട്ട് ഇരിക്കുകയാണ്. എന്തായാലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അപ്പൊ ഞാൻ ആദ്യമേ സ്ലൈഡ് ഷെയർ ചെയ്യാണ്. നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഓഫേഴ്സ് എന്ന് കൃത്യമായിട്ട് അറിയാൻ ബുക്കും പേനയൊക്കെ എടുത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ എഴുതി വെക്കാം. സ്ക്രീൻഷോട്ട്സ് എടുത്ത് വെക്കാനായിട്ട് പറ്റുന്നവർ സ്ക്രീൻഷോട്ട്സ് എടുത്ത് വെക്കുക. യെസ്, ത്രില്ലൊക്കെ നമുക്ക് ഓൾറെഡി അന്ന് കിട്ടിയതാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നു എന്ന് മനസ്സിലായി. ഇംഗ്ലീഷിലായതുകൊണ്ടും കുറെ പേര് ഓൾറെഡി PPTs ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് അവരവരുടെ ഗ്രൂപ്പിലൊക്കെ. അപ്പൊ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കുറേയൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം. ഇതെങ്ങനെ അച്ചീവ് ചെയ്യണം, വലിയ നമ്പേഴ്സ് ഒക്കെ കാണുമ്പോൾ നമ്മൾ ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണോ എന്ന് അറിയില്ല. ഓക്കെ, അപ്പൊ എക്സൈറ്റിംഗ് പിൻ ലെവൽസ് നമുക്ക് ആദ്യമേ തൊട്ടുള്ളത് നോക്കാം. 18,000 PV 6 മാസം കൊണ്ട് ചെയ്താൽ നമുക്ക് കിട്ടുന്ന പിന്നാണ് ബ്ലോസം. അപ്പൊ ഇത്രയും കാലം നമുക്ക് വെർച്വൽ പിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സൈറ്റ് ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുമായിരുന്നുള്ളൂ പിൻസ്. അതിന്റെ കൂടെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും യാതൊരു തരത്തിലുള്ള, അതായത് സ്റ്റേജ് റെക്കഗ്നിഷൻ മാത്രം കിട്ടിയിരുന്ന സമയത്ത് ഇത്രയും അധികം, അന്ന് എല്ലാവരും കണ്ടതാണ് എലൈറ്റ് പിൻ അച്ചീവേഴ്സ്, ഗ്ലോ ഗെറ്റർ, റൈസിംഗ് സ്റ്റാർ ഒക്കെ ഇത്രയും അധികം പേര് സ്റ്റേജിൽ നിന്നിരുന്നത്. ജസ്റ്റ് സ്റ്റേജ് റെക്കഗ്നിഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ച് വെർച്വൽ പിൻ അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമുക്ക് ഒരുപാട് ഓഫേഴ്സ് അതിന്റെ കൂടെ കിട്ടിയേക്കാണ്. ഇനി ആരും എന്തായാലും മടിച്ചു നിൽക്കില്ല, അതിന്റെ ഇരട്ടി ആൾക്കാർ എന്തായാലും എല്ലാ പിൻ ലെവൽസിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ 18,000 PV ആണ്, അതായത് ഒരു മാസം 3,000 PV വെച്ച് ചെയ്താൽ നമുക്ക് എന്താണ് 18,000 PV ഈസി ആയിട്ട് നമുക്ക് 6 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം. ഫസ്റ്റ് പിൻ ആയിട്ടുള്ള ബ്ലോസം നമുക്ക് അച്ചീവ് ചെയ്യാം. എന്തൊക്കെയാണ് ബ്ലോസം പിന്നിലുള്ള അട്രാക്ഷൻസ്? ഡിജിറ്റൽ പിന്നാണ്, ഇവിടെ നമുക്ക് ഫിസിക്കൽ പിൻ കിട്ടുന്നില്ല, ഡിജിറ്റൽ തന്നെയാണ്, ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ആണ്. പക്ഷെ അതിന്റെ കൂടെ ഹെയർ ഡ്രയർ. നമ്മൾ ചുമ്മാ കീസോൾ സ്റ്റാർട്ട് ചെയ്തപ്പോ പറഞ്ഞിരുന്നു ഇനി ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ. സത്യത്തിൽ ഇനി ഓരോ പിൻ ലെവൽ, ഞാനൊരു പിൻ ലെവൽ അച്ചീവ് ചെയ്യുക, ഹസ്ബൻഡിനെ കൊണ്ട് ഒരു പിൻ ലെവൽ അച്ചീവ് ചെയ്യുക, ബ്യൂട്ടി പാർലർ നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഹെയർ ഡ്രയർ, സ്ട്രെയിറ്റ്നർ, മേക്കപ്പ് കിറ്റ്, അങ്ങനെ പലതരത്തിലുള്ള സമ്മാനങ്ങളാണ് കൂടെ കിട്ടുന്നത്. പിൻ ഡിജിറ്റൽ ആണെന്നേ ഉള്ളൂ, നമുക്ക് ഹെയർ ഡ്രയർ കൂടെ കിട്ടും. കൂടെ 18,000 PV കംപ്ലീറ്റ് ചെയ്യണോണ്ട് തന്നെ നമുക്ക് PQC അറ്റൻഡ് ചെയ്യാം. PQC നമുക്ക് എല്ലാവരും കണ്ടു ഇതേപോലത്തെ ഒരു പിങ്ക് കോട്ട് ഇട്ട് കഴിഞ്ഞിട്ട്. ഞാനും എല്ലാവരിലും ഒരാളാണ് PQC കംപ്ലീറ്റ് ചെയ്ത് ബിൽവാരയിൽ നിന്ന് വന്ന കാരണം അഭിമാനത്തോട് കൂടിയിട്ട് ഇന്നും പിങ്ക് കോട്ട് ഇട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോ പിങ്ക് ബ്ലേസറും പിന്നും അടക്കം നമുക്ക് എപ്പോഴാണോ സ്റ്റേജ് റെക്കഗ്നിഷൻ ഉണ്ടാവണം അവരെ നമുക്ക് റിസീവ് ചെയ്യാം. അങ്ങനെ നമുക്ക് അതും കരസ്ഥമാക്കാം. ഇനി 24,000 PV 6 മാസം കൊണ്ട്, അതായത് 4,000 PV വെച്ച് ഓരോ മാസവും ചെയ്താൽ നമുക്ക് 24,000 PV 6 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം. കിട്ടുന്ന പിന്നാണ് വിക്ടർ പിൻ. ആദ്യത്തെ പിന്നായിരുന്നു ബ്ലോസം. ഇനി ഇത് കേട്ടണവരാരും മറന്നുപോകരുത് ഏതൊക്കെ പിന്നാ നമുക്ക് കിട്ടണമെന്നുള്ളത്. അപ്പൊ ആദ്യത്തെ പിന്നായിരുന്നു ബ്ലോസം, 18,000 PV നമ്മൾ ചെയ്താൽ. രണ്ടാമത്തെ പിൻ നമുക്ക് കിട്ടുന്നത് വിക്ടർ ആണ്, 24,000 PV 6 മാസം കൊണ്ട് ചെയ്താൽ. എന്തൊക്കെയാണ് അട്രാക്ഷൻസ്? ഡിജിറ്റൽ പിൻ, ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്, കൂടെ നമുക്ക് ഹെയർ സ്ട്രെയിറ്റ്നർ കിട്ടുന്നു. അപ്പൊ ഇനി മുടി ചുളിഞ്ഞ് നിൽക്കുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് വേണ്ട. അല്ലാണ്ട് തന്നെ നമുക്ക് ഹെയർ സ്ട്രെയിറ്റ്നർ നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ എന്താ പറയുക, ലേഡീസിനും ജെന്റ്സിനും ഒക്കെ ഒരുപോലെ നമുക്ക് സ്ട്രെയിറ്റൻ ചെയ്ത് കിടന്നോ മുടി വളർത്തണോ എങ്ങനെ വേണമെങ്കിലും ആവാൻ നമുക്ക് നടക്കാം. ഇനി PQC അച്ചീവ്മെന്റും അതിന്റെ കൂടെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ 24,000 PV വിക്ടർ പിൻ. ആദ്യത്തെ പിന്നായിരുന്നു ബ്ലോസം, 18,000 PV, ഇത് 24,000 PV വിക്ടർ. അടുത്തതാണ് നമ്മള് 15,000 PV 3 മാസം കൊണ്ട് ചെയ്തിട്ട് കിട്ടിയിരുന്നതാണ് എലൈറ്റ് പിൻ. ഇവിടെ നമുക്ക് 30,000 PV 6 മാസം കൊണ്ട് ചെയ്യുമ്പോൾ, 6 മാസം ഗ്യാപ്പ് ഉണ്ട് നമുക്ക്, 3 മാസം അല്ല, 6 മാസം കൊണ്ട് 30,000 ചെയ്യുമ്പോൾ കിട്ടുന്ന പിന്നാണ് എലൈറ്റ് പിൻ. അപ്പൊ 5,000 PV വെച്ച് ഒരു മാസം ചെയ്താൽ, അതായത് നമ്മൾ ഡയമണ്ട് ക്ലബ് ഓൾറെഡി ചെയ്യുന്നതാണ്, 10-10 മുമ്പ് ഡയമണ്ട് ക്ലബ് കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് 5,000 PV കീസോളിന്റെ ചെയ്താൽ എലൈറ്റ് പിന്നെ നമുക്ക് കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നുള്ളതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും 30,000 PV കംപ്ലീറ്റ് ചെയ്യാം, എലൈറ്റ് പിൻ കിട്ടും. ഡിജിറ്റൽ പിൻ, ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്, വീണ്ടും ഹെയർ ഡ്രയർ, അതിന്റെ കൂടെ ഡയമണ്ട് ക്ലബ് സെലിബ്രേഷൻ അറ്റൻഡ് ചെയ്യാനുള്ള ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്താൽ നമുക്ക് ഡയമണ്ട് ക്ലബ് സെലിബ്രേഷൻസ് അറ്റൻഡ് ചെയ്യാം. കാരണം എന്താ, 5,000 PV വെച്ചിട്ടാണ് ചെയ്യണത്, 6 മാസം ഓൾറെഡി കഴിയും. വീണ്ടും ഒരു 6 മാസം കൂടി നമ്മളത് പിടിച്ചാൽ നമുക്ക് ഡയമണ്ട് ക്ലബ് സെലിബ്രേഷനിൽ അറ്റൻഡ് ചെയ്യാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് PQC അച്ചീവ്മെന്റ് കിട്ടും. യെസ്, അടുത്തതാണ് ഗ്ലോ ഗെറ്റർ. അപ്പൊ ആദ്യത്തെ പിൻ എന്തായിരുന്നു ഓർമ്മയുണ്ടാവും, ബുക്കിൽ നോക്കാണ്ട്.
ഡി എച്ച് എ കഴിക്കണവരല്ലേ നമ്മളെല്ലാവരും. ആദ്യത്തെ പിന്നായിരുന്നു ബ്ലോസം, രണ്ടാമത്തെ പിന്നായിരുന്നു 24,000 പി വി വിക്ടർ, മൂന്നാമത്തെ പിന്നായിരുന്നു നമ്മുടെ 30,000 പി വി ചെയ്തിട്ട് എലൈറ്റ്. അടുത്തതാണ് നമ്മൾ 25,000 പി വി മൂന്ന് മാസം കൊണ്ട് ചെയ്യുമ്പോൾ കിട്ടിയിരുന്ന ഗ്ലോ കെറ്ററിന് പകരം ഇപ്പോൾ 50,000 പി വി ആറ് മാസം കൊണ്ട് ചെയ്താൽ നമുക്ക് കിട്ടുന്ന പിന്നാണ് ഗ്ലോ കെറ്റർ. എന്തൊക്കെയാണ് നോക്കുക അതിന്റെ അട്രാക്ഷൻ. ഡിജിറ്റൽ പിൻ, വീണ്ടും ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്, ഹെയർ സ്ട്രെയിറ്റ്നർ, ഡയമണ്ട് ക്ലബ് സെലിബ്രേഷൻ നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കിട്ടും. ഏകദേശം അത്രയും പി വി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ 12 മാസം അത് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് ഡയമണ്ട് ക്ലബ് സെലിബ്രേഷനിൽ വീണ്ടും അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കിട്ടും. അതേപോലെ തന്നെ പി ക്യു സി അച്ചീവ്മെന്റും. ഈ പിങ്ക് കോട്ടും ബ്ലേസർ, അല്ല ബ്ലേസറും പിന്നും ഇനി കുറച്ചുപേരും മാത്രമല്ല, കേരളം മുഴുവൻ എല്ലാവരും പിങ്ക് ബ്ലേസറും, പുരുഷന്മാരാണെങ്കിൽ എന്താ ബ്ലൂ ബ്ലേസറും പിന്നും ഇടുകയാണ്. നമുക്ക് കമ്പനിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന ഒരു കോട്ടാണ്, അപ്പൊ അതിന് അത്രയും പ്രാധാന്യമുണ്ട്. 50,000 പി വി ചെയ്താൽ ഗ്ലോ ഗെറ്റർ ആണ് നമുക്ക് കിട്ടുന്ന പിൻ. യെസ്, ഇനി തൊട്ട് നമുക്ക് കുറച്ചും കൂടി മാറ്റം വരികയാണ്. അപ്പൊ ഇത്രയും നാൾ എന്താ കീസോൾഡ് വെർച്വൽ പിൻ മാത്രമേ ഉള്ളൂ, ഈ സൈറ്റ് തുറന്ന് നമുക്ക് തന്നെ കാണാൻ പറ്റുന്നല്ലാണ്ട് നാട്ടുകാർക്ക് അറിയില്ല നമുക്ക് ഈ പിൻ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്, ആരും അറിയാനും പോകണില്ല. ഈ സൈറ്റ് തുറന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. കുറച്ചും കൂടി നമ്മളൊന്ന് പ്രയത്നിച്ചാൽ, കുറച്ചും കൂടി ഒന്ന് അധ്വാനിച്ചാൽ, 50,000 പി വി മൂന്ന് മാസം കൊണ്ട് ചെയ്തപ്പോ അന്ന് ജിനു മാം പറഞ്ഞു, ഞാൻ ഓൾറെഡി 3 മാസം കൊണ്ട് 100,000 പി വി കംപ്ലീറ്റ് ചെയ്തു, എനിക്ക് വേണ്ടിയിട്ട് പിൻ കണ്ടുപിടിച്ചിട്ടില്ല എന്ന്. ഇത് പ്രിയങ്ക മാം അവിടെ പറഞ്ഞു ആദ്യമേ. എന്ത് ചെയ്തു, 6 മാസം മതി, 6 മാസം കൊണ്ട് നമുക്ക് 100,000 പി വി ചെയ്താൽ റൈസിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞൊരു പിൻ നമുക്ക് കിട്ടും. ഇവിടെ എന്താ പ്രത്യേകത, ഡിജിറ്റൽ പിൻ അല്ല, ഇവിടെ ഫിസിക്കൽ പിൻ ആണ് കിട്ടുക. അതായത് നമുക്ക് ഈ ബ്ലേസറിന്റെ മുകളിൽ റൈസിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു പിൻ നമുക്ക് ഫിസിക്കലായിട്ട് കിട്ടും. പിൻ നമുക്ക് കുത്തിയൊന്ന് നടക്കും. ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്, അതിന്റെ കൂടെ മേക്കപ്പ് കിറ്റ് കിട്ടും. ഇനി മേക്കപ്പ് സാധനങ്ങൾ കൊണ്ട് നടക്കാനായിട്ട് നമുക്ക് വേറെ ബാഗ് അന്വേഷിച്ച് പോകണ്ട, നമുക്ക് എന്ത് കിട്ടും, നമ്മൾ റൈസിംഗ് സ്റ്റാർ ചെയ്താൽ മേക്കപ്പ് കിറ്റ് നമുക്ക് കിട്ടും. അതിന്റെ ഒപ്പം തന്നെ സൂപ്പർ ഡയമണ്ട് ക്ലബ് സെലിബ്രേഷനിൽ പങ്കെടുക്കാനുള്ള അവസരം കൂടിയാണ്. നമ്മൾ അത്രയും 10,000 പി വി നമ്മൾ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്താലാണ് നമുക്ക് 100,000 പി വി എത്താനായിട്ട് പറ്റുക. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ വീണ്ടും 6 മാസം കൂടി ചെയ്താൽ നമുക്ക് സൂപ്പർ ഡയമണ്ട് ക്ലബ് സെലിബ്രേഷനിൽ പങ്കെടുക്കാനുള്ള ചാൻസും കിട്ടും. പി ക്യു സി അച്ചീവറും ആവാം. ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കണം. ബ്ലോസം, വിക്ടർ, എലൈറ്റ്, ഗ്ലോ ഗെറ്റർ, റൈസിംഗ് സ്റ്റാർ, ഇത്രയും വരെ നമ്മൾ പിൻ ലെവൽ എത്തി. അപ്പൊ ഇത്രയും പിൻ ലെവൽസ് ആണ് നമുക്ക് പിൻ ലെവൽസ് ആയിട്ടുള്ളത്. ഇനി നമ്മൾ എങ്ങോട്ടാ കിടക്കണത്, ഇനി അടുത്ത സ്റ്റെപ്പിലേക്കാണ്. അടുത്ത സ്റ്റെപ്പ് എന്താണ്, നമ്മള് പിൻ ലെവൽസ് മാത്രമല്ല അച്ചീവ് ചെയ്യണം, അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ പ്രയത്നം കൊണ്ട് കീസ് ഓൾ മാത്രം കൊടുത്തുകൊണ്ട് നമ്മള് ട്രിപ്പ് പോവാനായിട്ട് പോവാണ്. 150,000 പി വി 6 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന പിന്നാണ് ക്രിയേറ്റർ പിൻ. ക്രിയേറ്റർ പിൻ 150,000 പി വി 6 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ ഫിസിക്കൽ പിൻ കിട്ടും, ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് കിട്ടും, സ്റ്റാർ ഡയമണ്ട് ക്ലബ് സെലിബ്രേഷനിൽ നമുക്ക് പങ്കെടുക്കാനായിട്ട് പറ്റും. അതിന്റെ ഒപ്പം കപ്പിളായിട്ട്, അതായത് നമുക്ക് നമ്മുടെ ഹസ്ബൻഡിന്റെ കൂടെ അല്ലെങ്കിൽ വൈഫിന്റെ കൂടെ നമുക്ക് ജിം കോർബറ്റ് ട്രിപ്പ് പോകാം, 2 രാത്രി 3 ദിവസം. അതിന്റെ കൂടെ തന്നെ പി ക്യു സി അച്ചീവ്മെന്റ്. അപ്പൊ നമ്മൾ ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്യാണ്, സ്വപ്നം കണ്ട് തുടങ്ങുകയാണ് ഇപ്പോഴേ തൊട്ട്. കാരണം സെപ്റ്റംബർ, ഇന്നലെ അനൗൺസ്മെന്റ് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മുടെ ഓഫറിന്റെ പീരീഡ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ നമ്മൾ സ്വപ്നം കണ്ട് തുടങ്ങുകയാണ്, 2 രാത്രി 3 ദിവസം നമുക്ക് കപ്പിളായിട്ട്, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, നമുക്ക് ജിം കോർബറ്റ് യാത്ര പോകാം. ഓക്കെ, യെസ്. അടുത്തതാണ് ഡ്രീം പിൻ. അപ്പൊ ക്രിയേറ്റർ പിന്നിലാണ് നമുക്ക് ഫിസിക്കൽ പിന്നും കിട്ടി, അതിന്റെ ഒപ്പം നമ്മൾ ജിം കോർബറ്റ് കപ്പിൾസ് ആയിട്ട് പോയി. കപ്പിള് മാത്രം പോരാ, നമുക്ക് ഫാമിലി ആയിട്ട് തന്നെ പോകണം. കപ്പിള് മാത്രം പോയി കഴിഞ്ഞാൽ കുട്ടികളെ മാറ്റി നിർത്തണം, അത് ശരിയല്ലല്ലോ. ഇപ്പൊ നമുക്ക് ഫാമിലി ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പോ ഫാമിലി ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് 200,000 പി വി 6 മാസം കൊണ്ട് ചെയ്താൽ ഡ്രീം ടീം എന്ന് പറഞ്ഞ ഫിസിക്കൽ പിൻ കിട്ടും, ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്, സ്റ്റാർ ഡയമണ്ട് ക്ലബ് സെലിബ്രേഷനിൽ പങ്കെടുക്കാം, പി ക്യു സി അച്ചീവ്മെന്റിന്റെ കൂടെ ഫാമിലി ആയിട്ട് നമുക്ക് ജിം കോർബറ്റ് യാത്ര പോകാം, 2 രാത്രിയും 3 ദിവസവും ഫാമിലി ട്രിപ്പാണ്. അടുത്ത പിന്നാണ്, അടുത്ത പിന്നല്ല, നമുക്ക് ഫോറിൻ ട്രിപ്പാണ്. എന്താണ്, 200,000 പി വി കീസോളും വ്യോമിനിയും ചെയ്യണം, 200,000 പി വി ഹൈജീൻ പ്രോഡക്ട്സ് ചെയ്യണം 6 മാസം കൊണ്ട്. അപ്പൊ 400,000 മൊത്തം പോരാ, 200,000 കീസോളും വ്യോമിനിയും വേണം, 200,000 ഹൈജീനും വേണം. അങ്ങനെയാണെങ്കിൽ കപ്പിളായിട്ട് നമുക്ക് ദുബായിലേക്ക് പോകാം, 3 രാത്രി 4 ദിവസം. 3 രാത്രി 4 ദിവസം നമുക്ക് ദുബായിലേക്ക് കപ്പിളായിട്ട് യാത്ര ചെയ്യാനായിട്ട്. അപ്പോ ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ദുബായ് ട്രിപ്പ്. എന്തൊക്കെയാണ് ദുബായിലുള്ള അട്രാക്ഷൻസ്? ഡെസേർട്ട് സഫാരി, സൈറ്റ് സീയിങ്, അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ സിറ്റി ടൂർ നടത്തി നമുക്ക് ദുബായില് എക്സ്പ്ലോർ ചെയ്യാം മാക്സിമം.
ഇനി അത് മാത്രമല്ല, കെ എസ് ഒ ഉള്ളവർക്ക് പി യു സി ഉള്ളവർക്ക് എന്താണ് ബെനിഫിറ്റ്? 800,000 പി വി അല്ല, ഇവിടെ എസ് പി ആണ്. 800,000 രൂപയുടെ സെയില് നടത്തിയാൽ കെ എസ് ഒ പി യു സിയിൽ 800,000 എസ് പിയുടെ സെയില് നടത്തിയാൽ 6 മാസം കൊണ്ട് കപ്പിളായിട്ട് ട്രിപ്പ് പോവാം ജിം കോർബറ്റിലേക്ക്, 2 രാത്രി 3 ദിവസം കപ്പിളായിട്ട്. ഓക്കെ, ഇനി 10,00,000 എസ് പിയുടെ സെയിലാണ് നടക്കുന്നതെന്ന് വിചാരിക്കും, 10,00,000 രൂപയുടെ സെയിലാണ് നടക്കുന്നതെങ്കിൽ ഫാമിലി ആയിട്ട് കെ എസ് ഒ നടത്തുന്നവർക്ക് അല്ലെങ്കിൽ പി യു സി നടത്തുന്നവർക്ക് ഫാമിലി ആയിട്ട് 2 രാത്രി 3 ദിവസം നമുക്ക് ട്രിപ്പ് പോവാം ജിം കോർബറ്റിലേക്ക് തന്നെ. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഓഫേഴ്സ് കിട്ടിയത്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് സംശയങ്ങൾ ഉണ്ടാവും, കാരണം ഇതെങ്ങനെയാണ്, എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണേ, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ അറിയാനായിട്ട്. അപ്പൊ ഇത്രയാണ് ടേംസ് ആൻഡ് കണ്ടീഷൻസ്. ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, എഴുതിയെടുക്കേണ്ട പോയിന്റ്സ് എഴുതിയെടുക്കണം. ഡയമണ്ട് ക്ലബ്, സൂപ്പർ ഡയമണ്ട് ക്ലബ്, സ്റ്റാർ ഡയമണ്ട് ക്ലബ് സെലിബ്രേഷനിൽ പങ്കെടുക്കണമെങ്കിൽ കൃത്യമായിട്ട് അതിന് ക്രൈറ്റീരിയ ഉണ്ട്. നമ്മൾ 12 മാസം ഈ കാര്യങ്ങൾ 5,000, 10,000, 25,000 എന്ന് പറഞ്ഞിട്ട് ചെയ്തേക്കണം. അത് 12 മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലാണ് നമുക്ക് കൃത്യം ഈ ഡയമണ്ട് ക്ലബ്, സൂപ്പർ ഡയമണ്ട് ക്ലബ് അല്ലെങ്കിൽ സ്റ്റാർ ഡയമണ്ട് ക്ലബ് സെലിബ്രേഷന് പങ്കെടുക്കാനായിട്ട് പറ്റുക. നമ്മൾ 6 മാസത്തെ പീരീഡ് ആണ്, 6 മാസം കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് വരില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനി ഈ പിന്നുകളും സർട്ടിഫിക്കറ്റുകളും ഒക്കെ ഓരോരോ ക്ലബിനും അല്ലെങ്കിൽ ഓരോരോ ടാർഗറ്റിനും നമുക്ക് കിട്ടാനുള്ളത് ഓരോ ക്ലബ് കംപ്ലീറ്റ് ചെയ്യണ സമയത്ത്, ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണ സമയത്ത് നമുക്ക് അവിടെ ആഘോഷങ്ങൾ എവിടെയാണോ സെലിബ്രേഷൻ ഉണ്ടാവുക അവിടെ കിട്ടും. ഇനി നമ്മളൊരു അസോസിയേറ്റ് ബയർ ആണ്, എനിക്കൊരു കെ എസ് ഒ ഉണ്ടെന്ന് വിചാരിക്കൂ. എനിക്ക് ഐ ഡി ഉണ്ട്, ഞാൻ കെ എസ് ഒ, എനിക്ക് കെ എസ് ഒ ഉണ്ട് അല്ലെങ്കിൽ പി യു സി ഉണ്ട്, രണ്ടും കൂടിയിട്ട് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. ഒന്നില്ലെങ്കിൽ ഞാൻ ആസ് എൻ അസോസിയേറ്റ് ബയർ എനിക്ക് 2,00,000 പി വി ചെയ്ത് ഞാൻ ജിം കോർബറ്റിലേക്ക് പോവാം, അല്ല എങ്കിൽ എന്റെ കെ എസ് ഒയിൽ, എന്റെ പേരിലുള്ള കെ എസ് ഒന്റെ പേരിൽ എനിക്ക് ജിം കോർബറ്റിലേക്കുള്ള ട്രിപ്പ് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാം. രണ്ടും കൂടി ഒരുമിച്ച് നടക്കില്ലയാണ്. എന്റെ പേരിലുള്ളതിൽ രണ്ടുപേര് പോവുക, കെ എസ് ഒന്റെ പേരിൽ രണ്ടുപേര് പോവുക എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഒരാളുടെ പേരിൽ ഐ ഡിയും കെ എസ് ഒ അല്ലെങ്കിൽ പി യു സി ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അച്ചീവ്മെന്റ് നമുക്ക് ഉടനെ കിട്ടുള്ളൂ. അടുത്ത കണ്ടീഷനാണ് ഈ പറയുന്ന ഓരോ പിൻ ലെവലും ഓരോ ടാർഗറ്റും അതിന്റെ പകുതിയെങ്കിലും നമ്മൾ 3 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. അതായത് സെപ്റ്റംബർ ഒക്ടോബർ നവംബറോട് കൂടിയിട്ട് പകുതി ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണം. 2,00,000 ആണ് നമ്മുടെ ലക്ഷ്യം എന്ന് വിചാരിക്കൂ, ടാർഗറ്റ് എന്ന് വിചാരിക്കൂ. അങ്ങനെയാണെങ്കിൽ 1,00,000 നമ്മൾ ഈ 3 മാസത്തിൽ കംപ്ലീറ്റ് ചെയ്യണം, ബാക്കി 1,00,000 അടുത്ത 3 മാസം. 4,00,000 ആണ് നമ്മൾ ചെയ്യണമെങ്കിൽ 1,00,000 കീസോൾ പ്ലസ് വ്യോമിനിയും 1,00,000 ഹൈജീനും നമ്മൾ ഈ 3 മാസം പീരീഡിൽ കംപ്ലീറ്റ് ചെയ്യണം. 1,00,000 കീസോൾ പ്ലസ് വ്യോമിനി, 1,00,000 ഹൈജീൻ നമ്മൾ അടുത്ത 3 മാസം, അതായത് നവംബർ കഴിഞ്ഞ് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആയിട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. മനസ്സിലായെന്ന് വിചാരിക്കണം. പകുതിയെങ്കിലും ഈ 3 മാസത്തിൽ കംപ്ലീറ്റ് ആവണം. പി ക്യു സി അച്ചീവർ ആയിട്ട് കിട്ടും എന്ന് പറഞ്ഞായിരുന്നു അല്ലെ, അതിന് എന്ത് ചെയ്യണം, ഓരോ പിൻ ലെവലുകാരും പി ക്യു സി ട്രെയിനിങ്സ് അറ്റൻഡ് ചെയ്യണം. ഓൾറെഡി നമുക്ക് ഈ പിൻ ലെവൽസ് കിട്ടുമ്പോൾ എന്തായാലും നമുക്ക് ഇത്രയും പി വി ചെയ്യണം. അപ്പോൾ പി ക്യു സി ട്രെയിനിങ്സും കിട്ടും, നമുക്ക് പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോളജും കിട്ടും. അതിന്റെ ഒപ്പം തന്നെ ചെറിയ ചെറിയ ടാർഗറ്റുകളാണ് പറയുന്നത്, അത് കംപ്ലീറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഓൾറെഡി നമ്മൾ അച്ചീവ് ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പി ക്യു സി ട്രെയിനിങ്സ് കംപ്ലീറ്റ് ചെയ്യണം, ടാർഗറ്റ്സ് കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് പി ക്യു സിയുടെ ഈ ബ്ലേസറും പിന്നും കിട്ടും, ഏതാണ് സെലിബ്രേഷൻ അത്. ഇനി നമ്മൾ വിചാരിക്കുകയാണ് ഞാൻ എൻ്റെ ഐഡിയയിൽ നാല് ലക്ഷം ചെയ്താൽ എനിക്ക് ദുബായിലും പോവാം ജിം കോർബറ്റിലും പോവാം, അങ്ങനെ പറ്റില്ല. ഏതാണോ നമ്മൾ ടാർഗറ്റ് ചെയ്യണേ, ചൂസ് ചെയ്യുക എനിക്ക് എന്താ ചെയ്യേണ്ടത്. ചെറുത് മിൽക്ക് വെക്കരുത്, വലുത് മിൽക്ക് വേണം കണ്ണ്. എന്നാലാണ് നമ്മൾ പ്രയത്നിച്ച് അതിൻ്റെ അടുത്തെങ്കിലും നമുക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ചെറുതാണോ മനസ്സിൽ, അതിൻ്റെ കുറച്ചും കൂടി ഒന്ന് പ്രയത്നിച്ചാൽ നമുക്ക് അടുത്തേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ 4,00,000 ആണ് നമ്മൾ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ദുബായിലേക്ക് പോകാനായിട്ട് പറ്റും. ജിം കോർബറ്റ് ആണ് നമ്മൾ ടാർഗറ്റ് ചെയ്യണത്, 2,00,000 അല്ലെങ്കിൽ 1,50,000 ആണെങ്കിൽ ജിം കോർബറ്റ് പോകാൻ പറ്റും. അപ്പോൾ ഒരു ഐഡിയയിൽ ഒരു ബെനിഫിറ്റ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, ഒരു ഓഫർ മാത്രമേ നമുക്ക് റിഡീം ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അതിൽ കൂടുതൽ പറ്റില്ല. ഇനി ഈ പറഞ്ഞ പിൻ ലെവൽസും അവാർഡുകളും ഒക്കെ പിന്നീട് മാറാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഈ 6 മാസത്തെ പീരീഡിലേക്ക് വേണ്ടിയിട്ടാണ് ഇത് തന്നേക്കുന്നത്, അത് ചിലപ്പോൾ അത് കഴിഞ്ഞാൽ മാറും. കമ്പനിക്ക് എല്ലാ അവകാശവും ഉണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും ഈ ടാർഗറ്റ് അല്ലെങ്കിൽ പിന്നുകളൊക്കെ മാറ്റാനായിട്ട്. ഇതിന്റെ ടാർഗറ്റിന്റെ സ്റ്റാർട്ടിംഗ് തുടങ്ങുന്നത് സെപ്റ്റംബറിലാണ്, ഇന്നലെയാണ് അനൗൺസ്മെന്റ് നടത്തിയത്. അപ്പൊ ഇന്നലെ സ്റ്റാർട്ടിംഗ് സെപ്റ്റംബറിൽ തുടങ്ങി, ഇത് അവസാനിക്കുന്നത് ഫെബ്രുവരിയിലാണ്. ഓക്കെ, അപ്പൊ സെപ്റ്റംബറിലാണ് നമ്മുടെ ഫസ്റ്റ് മന്ത് തുടങ്ങുന്നത്, സെപ്റ്റംബറിൽ തുടങ്ങി ഫെബ്രുവരി വരെയാണ് നമുക്കുള്ളത്. ഇനി ഒരു പുതിയ ജോയിനിങ് വന്നു, അവർക്കും പോകണം, അവർക്കും അച്ചീവ് ചെയ്യണം എന്ന് വെച്ചാൽ അവർ ഒക്ടോബറിലാണ് ജോയിൻ ചെയ്യണമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം ഒക്ടോബറിൽ. അപ്പൊ ഒക്ടോബർ നവംബർ ആയിട്ട് ഈ പകുതി എമൗണ്ട് അവർ കംപ്ലീറ്റ് ചെയ്യണം എന്നേ ഉള്ളൂ.
ബാക്കി പകുതി എമൗണ്ട് അടുത്ത മാസങ്ങൾ. അതേപോലെ തന്നെ നവംബറിൽ വന്ന് ജോയിൻ ചെയ്തുവെങ്കിൽ നവംബറിലും സ്റ്റാർട്ട് ചെയ്യാം, പകുതി എമൗണ്ട് അവർ ആ ഒരു മാസം കൊണ്ട് അറ്റൈൻ ചെയ്താൽ ബാക്കിയുള്ളത് ഡിസംബർ ജനുവരി ഫെബ്രുവരി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാം. ഇത്രയാണ് നമുക്ക് ഓഫേഴ്സ് ഉള്ളത്. സാനിറ്ററി റേഞ്ച് ഇത്രയും പ്രോഡക്ട്സ് ആണ്. കീസോൾ റെഗുലർ റെഗുലർ പാഡ്, സേഫ് ആൻഡ് ലോങ്, അൾട്രാ പ്രീമിയം, അതേപോലെ റേസർ. റേസറും നമുക്ക് ഹൈജീൻ റേഞ്ചിലാണ് വരുന്നത്. അപ്പൊ ഇത്രയും പ്രോഡക്ട്സ് നമുക്ക് എന്തിലുണ്ട്? സാനിറ്ററി റേഞ്ചിലുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചോളൂ, അല്ലാത്തവർ നമുക്കത് ഷെയർ ചെയ്യാം ഗ്രൂപ്പുകളിൽ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ലോഞ്ചറീസ് ആണ്. നോക്കൂ, നമ്മുടെ വിചാരം എന്താ, ഒരു ബ്രായ ഉണ്ട്, ഒരു പാൻറ്റീസ് ഉണ്ട്, പാൻറ്റീസ് ഉണ്ട്, ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് സാധനങ്ങളും കൊണ്ട് എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടക്കും? ഇത്രയും മുഴുവൻ കൊടുത്തേക്കണത് കോഡുകൾ ലോഞ്ചറീസ് ആണ്, അതായത് ബ്രാസ് ആൻഡ് പാൻറ്റീസ് ആണ്. അതിന്റെ റേറ്റും എസ് പിയും പി വി ആണ് കൊടുത്തേക്കണത്. ഒന്ന് ആലോചിച്ചു, ഇത്രയും സാധനങ്ങൾ കയ്യിലിരുന്നിട്ടാണ് നമുക്ക് ഇതിനെ കുറിച്ച് ഒരു എ ബി സി ഡി ഇല്ലാണ്ട് ഒരു എന്താ പറയാ, ഒന്നും പറയാനറിയാണ്ട് നമ്മൾ ആകെ ബുദ്ധിമുട്ടുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും പ്രോഡക്ട്സ് ഉണ്ട് നമുക്ക്. ഇതിന്റെ ഒക്കെ എം ആർ പി, എസ് പി, പി വി കൃത്യമായിട്ട്, ബി വി എന്നാണ് കേട്ടോ എഴുതിയേക്കണ, പി വി ആണ്, പി വി കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. യെസ് കോസ്മെറ്റിക് റേഞ്ച് ആണ്. കോസ്മെറ്റിക്സിൽ ലിപ്സ്റ്റിക്സ് അടക്കം ഓരോന്നിന്റെയും കൃത്യമായിട്ടുള്ള എം ആർ പി ഉണ്ട്, എസ് പി ഉണ്ട്, പി വി ഉണ്ട്, ഓരോ പ്രോഡക്ട്സിന്റെ പേരടക്കമുണ്ട്. ഇത് ഷെയർ ചെയ്യാം എന്തായാലും. വീണ്ടും കോസ്മെറ്റിക്സിലാണ്, അതിൽ തന്നെ പുതിയ ലിപ്സ്റ്റിക് വന്നിട്ടുണ്ട്. എത്ര പേർക്ക് കിട്ടിയെന്ന് അറിയില്ല. പുതിയ ലിപ്സ്റ്റിക്കിന്റെ ഒരു പ്രത്യേകത, ആറ് ഷെയ്ഡാണുള്ളത്. കാണാനായിട്ട് പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല. ആറ് ഷെയ്ഡ്സിലാണുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. ഓരോ ഷെയ്ഡും ഒരു എന്താ പറയാ, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇട്ടു എന്ന് പോലും തോന്നില്ല. അത്രയും ലൈറ്റ് വെയിറ്റ്, നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പോലും ഫീൽ ചെയ്യില്ല. മുഖത്തിന് അത്രയും ഭംഗി കൊടുക്കുന്ന, ഗ്ലോ കൊടുക്കുന്ന ഓരോ കളേഴ്സ്, അത്രയും ലൈറ്റ് ഷെയ്ഡ്സ്. ഇതാണ് ഞാനിപ്പോ ഉപയോഗിച്ചത്. എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഇങ്ങനെയാണ് ലിപ്സ്റ്റിക് വരുന്നത്. കണ്ടോ, ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് നമുക്ക് നമ്മൾ പാന ഉപയോഗിക്കുന്ന പോലെ തന്നെ ഇടാനായിട്ട് പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള വൈറ്റമിൻ ഇ ധാരാളമുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണ്. പ്രിയങ്ക മാം വന്ന വഴിക്ക് ചോദിച്ചായിരുന്നു നേഹ ലിപ്സ്റ്റിക് യൂസ് ചെയ്തായിരുന്നുള്ളത്. ഇത്രയും ഗംഭീരമായിരിക്കും എന്ന് വിചാരിച്ചില്ല. അന്ന് കാത്തിരിക്കായിരുന്നു അത് കിട്ടാൻ വേണ്ടിട്ട്. അത്രയും ഗംഭീരം. വില 459 എം ആർ പി. വില പറയണേലും മുമ്പ് വില കേട്ട വഴിക്ക് ബോധം കെട്ട് വീഴും ആൾക്കാർ. അതുകൊണ്ടാണ് ഇത്രയും ഗുണങ്ങൾ ഉണ്ട് എന്നുള്ളത് ആദ്യമേ പറഞ്ഞത്. അപ്പം 459 എം ആർ പി, 359 ആണ് ഇതിന്റെ ഡി പി വരുന്നത്. അപ്പോ എന്ത് ചെയ്യണം? ഉപയോഗിക്കാത്തവര് മേടിക്കാത്തവര് മേടിക്കുക. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ്. യൂസ് ചെയ്താൽ എല്ലാവരും അതേ ഉപയോഗിക്കുള്ളൂ. അത്രയും ഭംഗിയുള്ള കളേഴ്സ് ആണ്, ലൈറ്റ് ഷെയ്ഡ്സ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഡാർക്ക് ആയിട്ട് ലിപ്സ്റ്റിക് കിട്ടുമെന്നൊന്നും തോന്നില്ല. ഓക്കെ, യെസ്, ഞാൻ ബാക്കി സ്ക്രീൻ ഷെയർ ചെയ്യാം എന്തായാലും. ഓക്കെ, അപ്പൊ ഇത്രയും പ്രോഡക്റ്റ് റേഞ്ച്, അതൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പുതിയ വന്ന നെയിൽ പെയിൻസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. കോസ്മെറ്റിക്സ്, മുരിങ്ക റേഞ്ച്, നമുക്ക് വരുന്ന ക്രീമും ഫേസ് സ്ക്രബും ലോഷനും സോപ്പും ഹെയർ ഓയിലും എല്ലാ കാര്യങ്ങളുടെയും പ്രൈസും അടക്കമുണ്ട്. ഇനി നമ്മൾ എന്താ അറിയേണ്ടത്? നമുക്ക് ഓരോ ട്രിപ്പ് ഉണ്ട് അല്ലെ, ബാക്കി ലെവൽസ് ഒക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതുള്ളൂ. എന്താണ്, 18,000 PV, 3,000 PV വെച്ച് സിമ്പിൾ ആണ് നമുക്ക് അല്ലെ. 24,000 PV, 4,000 PV വെച്ചിട്ട്, ബാക്കി 30,000 PV, 5,000 PV വെച്ചിട്ട്, ഇതൊക്കെ നമുക്ക് ഏകദേശം വലിയ കുഴപ്പമില്ലാണ്ട് പോകുമ്പോൾ 1,000,000 PV റൈസിംഗ് സ്റ്റാർ ഒക്കെ നമ്മൾ എന്തായാലും പ്രോഡക്ട്സിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം. ഇനി ജിം കോർബറ്റ് ആണ് ആദ്യത്തെ ട്രിപ്പ് അല്ലെ. ജിം കോർബറ്റിലേക്ക് കപ്പിളായിട്ട് പോകാൻ നമുക്ക് വേണ്ടത് 150,000 PV ആണ് ആറുമാസം കൊണ്ട്. ഒരു മാസം 25,000 PV വെച്ച് ചെയ്താൽ ആറ് മാസം കൊണ്ട് നമുക്ക് 1,500,000 PV ഭംഗിയായിട്ട് നേടിയെടുക്കാം. 25,000 എന്ന് പറയുമ്പോഴും ഒരു ഞെട്ടല് അല്ലെ. 25,000 PV അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണതാണോ? വേണ്ട. 1,000 PV ഒരു ദിവസം, 25 ദിവസം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ, ഒരു മാസം 25 ദിവസം വർക്ക് ചെയ്താൽ മതി. 1,000 PV ഒരു ദിവസം ചെയ്താൽ ആറു മാസം കൊണ്ട് നമുക്ക് 150,000 PV അറ്റൈൻ ചെയ്യാം. 25 ദിവസവും വർക്ക് ചെയ്യാൻ ഇഷ്ടമില്ല, വേണ്ട, 10 ദിവസം വർക്ക് ചെയ്താൽ മതി. 10 ദിവസം ഒരു സ്ഥലത്ത് ഹൈജീൻ ക്യാമ്പയിൻ വെച്ചോളൂ. ഹൈജീൻ ക്യാമ്പയിൻ കണ്ടക്ട് ചെയ്തിട്ട് ആ ഹൈജീൻ ക്യാമ്പയിനിൽ സ്കൂൾസോ കോളേജസോ അല്ലാത്ത സ്ഥലത്താകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പ്രോഡക്ട്സ് കൊടുക്കാം. കീസോൾ മാത്രം വേണ്ട, ന്യൂട്രി ചാർജിന്റെ ഒരുപാട് റേഞ്ച് വരുന്ന ഒരുപാട് നമുക്ക് ഇപ്പൊ ടാർഗറ്റ്സ് ഉണ്ട് അല്ലെ. ന്യൂട്രി ചാർജും കൂടിയിട്ട്, കാരണം നമുക്ക് ആവശ്യമാണ്, അകത്തേക്കും ആവശ്യമാണ്, പുറമേയും ഹൈജീൻ ആവശ്യമാണ്. നമുക്ക് രണ്ടും കൂടിയിട്ട് ഒരുമിച്ച് കൊണ്ടുപോകാം. ഹൈജീൻ ക്യാമ്പയിൻസ് 10 ദിവസം വെച്ചാൽ മതി. ഒരു ദിവസം 2,500 PV പ്രോഡക്ട്സ് നമുക്ക് സെയിൽ ചെയ്താൽ ആറ് മാസം കൊണ്ട് ജിം കോർബറ്റ് കപ്പിളായിട്ട് പോവാൻ സുഖമായിട്ട് നമുക്ക് അറ്റൈൻ ചെയ്യാം. ജിം കോർബറ്റ് ട്രിപ്പ് കിട്ടിയോ? 10 ദിവസം 2,500 PV വെച്ച് ചെയ്താൽ മതി. അല്ല, 25 ദിവസം കൊണ്ട് വെച്ചാൽ 1,000 PV 25 ദിവസം ചെയ്താൽ നമുക്ക് ആറ്
മാസം കൊണ്ട് നമ്മുടെ ജിം കോർബറ്റ് ട്രിപ്പ് റെഡിയായി. ഇനി ഇതൊന്നും പറ്റില്ല, അങ്ങനെ എനിക്ക് കാൽക്കുലേറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. വേണ്ട, സെപ്റ്റംബറിൽ കൂടുതൽ ചെയ്യാനായിട്ട് പറ്റും, സെപ്റ്റംബറിൽ ചെയ്തോളൂ, ഒക്ടോബറിൽ നമുക്ക് കുറച്ച് കുറയ്ക്കാം, നവംബറിൽ ബാക്കി പിടിക്കാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, നമുക്ക് ഇഷ്ടം എങ്ങനെയാണോ, നമുക്ക് എങ്ങനെയാണോ തോന്നുന്നത് ചെയ്യാം. പക്ഷെ അതിനു മുമ്പ് എന്ത് ചെയ്യണം, ഏതാണ് നമ്മൾ അറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കണേ എന്നുള്ളത് മനസ്സിൽ റെഡിയാക്കി വെക്കുക. ദുബായ് ആണോ, ജിം കോർബറ്റ് ആണോ, കപ്പിൾ ആയിട്ടാണോ, ഫാമിലി ആയിട്ടാണോ, അല്ല എനിക്ക് റൈസിംഗ് സ്റ്റാർ മതി ഫോർ ദ ടൈം ബീങ്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ കൃത്യമായിട്ട് അത് മനസ്സിൽ വേണം. ഇത് കൃത്യമായിട്ട് ഒരു ചാർട്ട് പേപ്പറിൽ എഴുതി ദുബായിയുടെ ഫോട്ടോ ഒക്കെ കട്ട് ചെയ്തൊട്ടിച്ച്, അല്ലെങ്കിൽ ജിം കോർബറ്റിന്റെ ഫോട്ടോ ഒക്കെ കട്ട് ചെയ്തൊട്ടിച്ച് കാണുന്നോടത്ത്, നമുക്ക് കാണാനായിട്ട് പറ്റുന്നോടത്ത് വയ്ക്കുക, മനസ്സിൽ കാണുക എങ്ങനെ ഇതിലേക്ക് എത്താനായിട്ട് പറ്റും, ഇങ്ങനെ പറ്റും. അപ്പൊ അതിന്റെ ഒരു ചെറിയ ഐഡിയ നമ്മൾ ഇവിടെ തരുന്നുണ്ട്. ആ ഐഡിയ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പറ്റുന്ന രീതികളൊക്കെ, ഐഡിയാസ് ഒക്കെ പറഞ്ഞില്ലേ, നമ്മൾ തല എവിടെ പോയിക്കണം, ഭക്ഷണമൊക്കെ ഇനിയിപ്പോ ഉണ്ടാക്കാൻ നേരേണ്ടത്. നമ്മൾ ദുബായിലേക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നമ്മൾ ദുബായ് പോവല്ലേ ഫാമിലിയും കൊണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മൾ റെഡി ആവണ്ടേ, ഭക്ഷണം എന്തുണ്ടാക്കണം എന്നൊക്കെ ആലോചിച്ചോണ്ടിരുന്ന അതിന് പറ്റുമോ? അപ്പൊ എന്ത് ചെയ്യണം, തല അതിന് പോയിക്കണം, എങ്ങനെയൊക്കെ നമുക്ക് പ്രോഡക്ട്സ് കൊടുക്കാനായിട്ട് പറ്റും എന്നുള്ളത്. ഓക്കെ, അപ്പൊ മനസ്സിൽ കാൽക്കുലേഷൻ വേണം. ഇന്ന് തന്നെ കൃത്യമായിട്ട് നമുക്ക് വേണം, മനസ്സിൽ വേണം എന്ത്, എന്താണ് നമ്മൾ സെലക്ട് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, ഫാമിലി ആയിട്ട് ജിം കോർബറ്റ് പോവാൻ 2,00,000 PV 6 മാസം കൊണ്ട്. അപ്പൊ ഒരു മാസം 33,500 PV നമുക്ക് ഒരു മാസം ചെയ്താൽ 6 മാസം കൊണ്ട് ജിം കോർബറ്റ് ഫാമിലി ആയിട്ട് നമുക്ക് അറ്റൈൻ ചെയ്യാനായിട്ട് പറ്റും. 1,500 PV ചെയ്താൽ മതി ഒരു ദിവസം. 1,500 PV എന്ന് പറയുമ്പോൾ 10,000 രൂപയുടെ പ്രോഡക്ട്സ്. ഒരു ഹൈജീൻ ക്യാമ്പയിൻ നമ്മൾ ദിവസവും കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ പോകുന്ന കാര്യങ്ങളാണ്. അതിലേക്കുള്ള വലിയൊരു വാതിലാണ് ഹൈജീൻ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. ഇനി കീസോൾ മാത്രമല്ല, ആർസിഎമ്മിന്റെ ഏത് പ്രോഡക്ട്സ് ആണെങ്കിലും, ഇപ്പൊ നമ്മളൊരു തവിടെണ്ണ കൊടുക്കുകയാണെങ്കിലും, ഇനി ന്യൂട്രിചാർജ് പ്രോഡക്ട്സ്, വുമൺ ടാബ്ലറ്റ്, വെജ് ഒമേഗ, എന്തിനെ കുറിച്ച് പറയുകയാണെങ്കിലും നമുക്ക് ഒരു വലിയൊരു ഓപ്പണറാണ്, ഓപ്പണിംഗ് ആയിട്ട് നമുക്ക് ഹൈജീൻ ക്യാമ്പയിൻസ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. 1,500 PV 25 ദിവസം കൊണ്ട്, 25 ദിവസം ഒരു മാസം ചെയ്താൽ, ഓരോ മാസവും ചെയ്താൽ 6 മാസം കൊണ്ട് നമുക്ക് ഫാമിലി ട്രിപ്പ് ജിം കോർബറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. 25 ദിവസം വർക്ക് ചെയ്യാനായിട്ട് താല്പര്യമില്ല, നേരല്ലയാ മാം, വേണ്ട 10 ദിവസം ചെയ്താൽ മതി. 10 ദിവസം ഇതേപോലെ ക്യാമ്പയിൻസ് വെക്കുക, 3,350 PV ഓരോ ദിവസം 10 ദിവസം വെച്ചിട്ട് ചെയ്താൽ 33,500 PV നമ്മൾ ഒരു മാസം കംപ്ലീറ്റ് ചെയ്യും. 6 മാസം, ഞാൻ ജസ്റ്റ് ഒരു വേഗ ഐഡിയ തരണമെന്നുള്ളൂ. നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ദിവസം ഇതിനേലും കൂടാം, കുറയാം, എങ്ങനെയാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എന്നാലും ഇത് കാണുമ്പോൾ നമുക്കൊരു എളുപ്പം തോന്നുന്നുണ്ട് അല്ലേ, നമുക്ക് കാണുമ്പോൾ ഇത്രയും ചെയ്താൽ മതി, ഈ വലിയ എമൗണ്ട് കാണണ്ടാണ്. അപ്പൊ 6 മാസം കൊണ്ട് 3,350 10 ദിവസം കൊണ്ട് നമുക്ക് ചെയ്താൽ അറ്റൈൻ ചെയ്യാൻ പറ്റും. അടുത്തതാണ് നമ്മുടെ ദുബായ് ട്രിപ്പ്. 4 ലക്ഷം അല്ലെ, 2 ലക്ഷം കീസോൾ പ്ലസ് വ്യോമിനി ചെയ്യണം, 2 ലക്ഷം ഹൈജീൻ ചെയ്യണം. 2 ലക്ഷം പകുതി തന്നെ വേണം. അപ്പൊ എന്താണ്, ഒരു മാസം 33,500 വ്യോമിനിയും കീസോളും വേണം, 33,500 തന്നെ ഹൈജീനും വേണം. അങ്ങനെയാണെങ്കിൽ 25 ദിവസം നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ 1,350 PV കീസോൾ വ്യോമിനിയുടെ കൊടുക്കുക, 1,350 PV ഹൈജീന്റെ കൊടുത്താൽ 2,700 PV ആയി നമുക്ക് ഒരു ദിവസം 6 മാസം കൊണ്ട് സുഖമായിട്ട് 4 ലക്ഷം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. 14 ദിവസം ഒരു മാസം വർക്ക് ചെയ്താൽ മതി എന്നായിരിക്കും, പകുതി ദിവസം മതി. എന്നാൽ 2,500 PV കീസോൾ പ്ലസ് വ്യോമിനെ കൊടുക്കുക, 2,500 PV ഹൈജീൻ്റെ പ്രോഡക്ട്സ് കൊടുക്കുക, 5,000 PV 14 ദിവസം ചെയ്താൽ നമ്മൾ 6 മാസം കൊണ്ട് 4 ലക്ഷം നമുക്ക് അറ്റൈൻ ചെയ്യാനായിട്ട് പറ്റും. 10 ദിവസം മതിയോ? 10 ദിവസം വർക്ക് ചെയ്താൽ മതി, 3,500 PV കീസോൾ പ്ലസ് വ്യോമിനി, 3,500 PV ഹൈജീൻ, 7,000 PV ദിവസവും ചെയ്താൽ നമുക്ക് 6 മാസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ദുബായ് ട്രിപ്പ് പോകാനായിട്ട് പറ്റും. കുറച്ചും കൂടി എളുപ്പം തോന്നുന്നുണ്ടോ? അത്രയും ബുദ്ധിമുട്ട്, 4 ലക്ഷം എന്നൊക്കെ കേട്ട ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? അപ്പൊ ഏഹ് ഇത്രയും എളുപ്പത്തിലായി കഴിഞ്ഞപ്പോ ഒന്ന് എന്ത് ചെയ്യണം, ഇനി ഇരുന്നാ പറ്റില്ല എന്ന്. ഏഹ് ദിവസം ഇരുന്ന് ശീലായി നമുക്ക്, വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തറ മഴയാ, ഇന്ന് നല്ല വെയിലാ, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന് ശീലായി. എന്ത് വേണം മനസ്സിൽ, എപ്പോഴും ഉറങ്ങുമ്പോഴും രാവിലെ എണീക്കുമ്പോഴൊക്കെ ദുബായ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ജിം കോർബറ്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ലക്ഷ്യം നമ്മുടെ വലുതായാലല്ലേ നമുക്ക് ചെറുതെങ്കിലും അറ്റൈൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോ ചുമ്മാ ഇരിക്കരുതെന്ന്, നമുക്ക് ദിവസം വർക്ക് ഉണ്ട് ചെയ്യാനായിട്ട്. നമ്മൾ മാത്രം പോയാൽ പോരാ, ബാക്കിയുള്ളവരെയും കൂടി നമ്മൾ പ്രേരിപ്പിക്കണം കൊണ്ടുപോകാനായിട്ട്. ബാക്കിയുള്ളവരെയും കൂടി ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു സുഖമില്ലല്ലോ, നമുക്ക് നമ്മുടെ കൂടെ കൊണ്ടുപോകാനായിട്ട് പറ്റുന്ന, ആഗ്രഹിച്ചിരിക്കുന്ന സ്വപ്നങ്ങളുള്ളവരെ വീണ്ടും ഒന്ന് ഉണർത്തി അവരുടെ സ്വപ്നങ്ങൾക്കും കൂടി ചിറക് കൊടുക്കണം. യെസ്, KSO PUC 8 ലക്ഷം SP ആണ് 6 മാസം കൊണ്ട് അല്ലെ. അങ്ങനെയാണെങ്കിൽ ഒരു മാസം അവർക്ക് 1,35,000 SP ആണ് സെല്ലിംഗ് പ്രൈസ് ആണ് 6 മാസം കൊണ്ട് ചെയ്യേണ്ടത്. 25 ദിവസം 5,400 SP ഓരോ ദിവസം വെച്ചിട്ട് KSO പ്രോഡക്ട്സ് കൊടുത്താൽ മതി. ലോഞ്ചറീസ് കൊടുത്താൽ തന്നെ അറ്റൈൻ ചെയ്യാനായിട്ട് എളുപ്പമാണ് 6 മാസം കൊണ്ട്. ഇനി ജിം കോർബറ്റ് ട്രിപ്പ് ഫാമിലി ആയിട്ടാണെങ്കിൽ 1,67,000 SP ആണ് ഒരു മാസം ചെയ്യേണ്ടത്,
6700 SP 25 ദിവസം നമ്മൾ കൊടുത്താൽ സുഖമായിട്ട് നമുക്ക് ഫാമിലി ട്രിപ്പ് പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും. കിട്ടിയെന്ന് വിചാരിക്കണം, മനസ്സിലായെന്ന് വിചാരിക്കണം. മനസ്സിലായോ കിട്ടിയോ? എക്സ്പ്രസ് ട്രെയിൻ പോണ പോലെ പോയായിരുന്നു അല്ലെ? പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. എത്ര പേര് കിട്ടി, എത്ര പേര് എഴുതിയെടുത്തു എന്നൊന്നും അറിയില്ല. എത്ര പേരെ തലയുടെ മുകളിക്കൂടെ പോയിരുന്നു. അപ്പൊ ഇത്രയും എളുപ്പമാണ് നമുക്ക് കാര്യങ്ങൾ അറ്റൈൻ ചെയ്യാനായിട്ട്. അപ്പൊ ഓരോ പടികളും കൃത്യമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ത് ചെയ്യണം? ഓരോ ദിവസത്തെയും ചാർട്ട് ഉണ്ടാക്കി വെക്കുക. എവിടെയൊക്കെ നമ്മൾ ക്ലാസ്സുകൾ വെക്കാനായിട്ട് തീരുമാനിക്കണം, എവിടെയൊക്കെ നമുക്ക് ക്ലാസ്സുകൾ വെക്കണം, എവിടെയൊക്കെ ഹൈജീൻ ക്യാമ്പയിൻസ് നടത്തണം. നമ്മുടെ ചുറ്റുപാടും ഇഷ്ടം പോലെ ഏരിയയാണ് എത്തിപ്പെടാത്തത്. അവിടെയൊക്കെ ചെന്നിട്ട് നമുക്ക് ക്ലാസ്സുകൾ വെക്കാം, കാര്യങ്ങൾ ചെയ്യാം. ഇനി മിണ്ടാണ്ടിരിക്കരുതെന്ന്, സംസാരിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു. ഇന്നലെയാണ് അനൗൺസ് ചെയ്തത്, ഇന്നലെ അനൗൺസ് ചെയ്തത് നമ്മൾ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇന്നലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം സാറില്ല, നമുക്ക് ദിവസങ്ങളുണ്ടല്ലോ. അപ്പോ ഇന്നോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. യെസ്, വീണ്ടും എളുപ്പവഴി പറഞ്ഞുതരാം. എന്താണ്? നമ്മൾ ഒരാൾക്ക് മേക്കപ്പിന്റെ കോംബോ കൊടുക്കുകയെന്നായിരിക്കും, മേക്കപ്പ് കിറ്റ് കൊടുക്കുകയാണ്. എന്തൊക്കെ വേണമെങ്കിൽ നമ്മൾ നോർമലി നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് അല്ലെ. ഗ്ലോ അപ്പ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഗ്ലോ അപ്പ് വേണം, മുരിങ്ക ക്രീം, ബി ബി ക്രീം, കോമ്പാക്ട് പൗഡർ, ഐ ഷാഡോ, ഐ ലൈനർ, കാജൽ, മസ്കാര, ലിപ് ബാം, ലിപ്സ്റ്റിക്, ലിക്വിഡ് സിന്ദൂർ, മേക്കപ്പ് റിമൂവർ വൈപ്സ്, അതിന്റെ കൂടെ പെർഫ്യൂമും കൂടി ആയാൽ എല്ലാം പെർഫെക്റ്റ് ആയി അല്ലെ. ഇത്രയും സാധനങ്ങൾ, കാരണം എല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങളാണത്. ഇത്രയും സാധനങ്ങൾ നമ്മളും അറിഞ്ഞേ പിന്നെ നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് അല്ലെ. എവിടെ പുറത്തു പോകുമ്പോഴും നമുക്ക് വേണ്ടതാണ്. ഒരാൾക്ക് കൊടുത്താൽ മതി അല്ലെ. എന്താ നമ്മൾ പറഞ്ഞേ, 1350 PB ആണ് ഒരു ദിവസം കീസോൾ പ്ലസ് വ്യോമിനി വേണ്ടത്. കീസോൾ പ്ലസ് വ്യോമിനി മാത്രമാണിത്. 1526 PV, അതായത് ഒരാൾക്ക് കൊടുത്താൽ മതി 25 ദിവസം നമുക്ക് 200,000 PV നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പൊ ഇത് കിറ്റ്. ഇനി വലിയ എമൗണ്ട് ആർക്ക്, 4079 രൂപയ്ക്കൊക്കെ ആര് മേടിക്കണം ഇതൊക്കെ? ഇതൊക്കെ ആരെത്രയും കാശും കൊടുത്ത് മേടിക്കുക? അപ്പോഴെന്താണ് അതിന്റെ SP 2553 ഉള്ളൂ. നമുക്ക് കിട്ടുന്ന ലാഭം കൂടി ആലോചിക്കുന്നത്, ഞാൻ എഴുതിയിട്ടില്ലേ ഇതിൽ പ്രോഫിറ്റ്. അതായത് 4079 MRP ഉള്ളത് നമുക്ക് കിട്ടുന്നത് 2553 അതിന് കൊടുക്കുക. എന്നാലും കുഴപ്പമില്ല അല്ലെ. അപ്പോഴെന്താണ് നമുക്കതിന്റെ PV കിട്ടും, അതിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും 1526 PV. ഇനി ഇത്രയും കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, ആൾക്കാർ ഇത്രയും രൂപയ്ക്കൊന്നും ആരും മേടിക്കില്ല. ഇതൊക്കെ അത്ര എളുപ്പത്തിലുള്ള കാര്യം വേണ്ട, നമുക്കത് ചെറുതാക്കി ചെറുതാക്കി മാറ്റാം. എങ്ങനെ മാറ്റാം? സിമ്പിൾ ആയിട്ടുള്ള മേക്കപ്പ് കിറ്റ് നമുക്ക് കൊടുക്കാം. ഗ്ലോ അപ്പ്, മൊരിങ്ക ക്രീം, ബി ബി ക്രീം, കോമ്പാക്ട് പൗഡർ, കാജൽ മാത്രം മതി, ഐലൈനർ വേണ്ട, മസ്കാര വേണ്ട, ഐഷാഡോ ഒന്നും വേണ്ട, ലിപ്സ്റ്റിക്കും വേണ്ട, ലിപ് ബാം മാത്രം മതി. എത്രയായി? 513 PV ആയി. മൂന്നാൾക്ക് കൊടുത്താൽ മതിയോ? സിമ്പിൾ ആണ്, എല്ലാവരും ഉപയോഗിക്കേണ്ടതാണ്, ഉപയോഗിക്കേണ്ടതാണ്. ഇത്രയെങ്കിലും ആൾക്കാർ യൂസ് ചെയ്യും ലിപ്സ്റ്റിക് ഇല്ലെങ്കിലും. ഓക്കെ, മറ്റേ ലിപ്സ്റ്റിക് എഴുതിയിട്ടുണ്ട്. ഞാനിപ്പോ പുതിയത് വന്ന ലിപ്സ്റ്റിക് ആണെങ്കിൽ ഷെയ്ഡ് ചേർത്തേക്കണേ, കാരണം അത് ഉപയോഗിച്ചാൽ വേറാരും വേറൊരു ലിപ്സ്റ്റിക് ഇരിക്കും പോലും. അത്രയും ഗംഭീരമാണ്. ഓരോ ഷെയ്ഡ് നമ്മുടെ മുഖത്തിന് ഗ്ലോ കൂട്ടും. അത്രയും ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ഇട്ടു എന്ന് പോലും തോന്നില്ല, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. യെസ്, അപ്പൊ ഇതെന്താ, നമ്മൾ ചെറുതാക്കി, വളരെ ചെറുതാക്കി 513 PV മൂന്നാൾക്ക് കൊടുത്താൽ മതി. ഒരു ദിവസം നമുക്ക് ഭംഗിയായിട്ട് 6 മാസം കൊണ്ട് 200,000 കീസോൾ പ്ലസ് വ്യോമിനി അറ്റൈൻ ചെയ്യാം. ഇനി മുഖത്ത് നല്ല കുരു ഉണ്ട്, നമുക്ക് കസ്റ്റമേഴ്സിനെ കാണുമ്പോൾ അറിയാം അല്ലെ അവരുടെ മുഖത്ത് എന്താണ് അവർക്ക് വേണ്ടത്, എന്താണ് ആവശ്യം എന്നൊക്കെ. സ്കിൻ കെയർ ആണ് അവർക്ക് ആവശ്യം എന്ന് വിചാരിക്കൂ. അപ്പൊ എന്ത് ചെയ്യാം? സ്ക്രബ് ഉണ്ട് നമുക്ക്, ഗ്ലോ അപ്പ് ഉണ്ട്, മുരിങ്ക ക്രീം ഉണ്ട്, സോപ്പ് ഉണ്ട്, ബോഡി ലോഷൻ ഉണ്ട്. മൊത്തം ദേഹത്തിന്റെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായി. 289 PV എത്ര പേർക്കാ വേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് ഡിവൈഡ് ചെയ്ത് എന്താണ് മേക്കപ്പ് കിറ്റിന്റെ കൂടെ നമുക്ക് കൊടുക്കാം. അപ്പോ 3 പേരെന്നുള്ളത് 2 പേർക്ക് കൊടുത്താൽ തന്നെ നമുക്ക് സുഖമായിട്ട് അറ്റൈൻ ചെയ്യാം. അതേപോലെ ഹെയർ ഹെയർ കെയറിന് നമ്മൾ കൊടുക്കുകയെന്ന് വിചാരിക്കും. ഹെയർ ഓയിൽ ഉണ്ട്, ഷാംപൂ ഉണ്ട്, കണ്ടീഷണർ ഉണ്ട്. നിങ്ങളുടെ മുടി നല്ല ഭംഗിയായിട്ട് കരുത്തോടെ വളരാൻ ഇത്രയും സാധനങ്ങൾ മതി. ഈ 3 ഐറ്റംസും കൂടിയിട്ട് 288 PV ആണ് വരുന്നത്. അത് കുറച്ചു പേർക്ക് കൊടുത്താൽ നമുക്ക് ധൈര്യം സുഖമായിട്ട് അറ്റൈൻ ചെയ്യാം. ഇനി ഹൈജീൻ ക്യാമ്പയിൻ എടുക്കാനായിട്ട് പോകുമ്പോൾ ഹൈജീൻ്റെ കൂടെ നമ്മൾ പറയേണ്ട കാര്യമാണ് എന്ത്, നമ്മൾ യൂസ് ചെയ്യുന്ന ഇന്നർ ഗാർമെന്റ്സ്, ലോഞ്ചറീസ് അല്ലെ. ഒരു ടൈപ്പ് മാത്രം ഞാൻ ഇതിൽ എഴുതിയേക്കണം, PV 377 വന്നത്. ഒരു ടൈപ്പ് ബ്രായും പാൻറ്റീസും മാത്രം. നമുക്ക് എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് ചാർട്ടിൽ നമ്മൾ കണ്ടതാണ്. അത്രയും വെറൈറ്റീസ് പാൻറ്റീസും ഉണ്ട്, നമുക്ക് ബ്രാസും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഹൈജീൻ ക്യാമ്പയിന്റെ കൂടെ ഇവർക്ക് കൃത്യമായിട്ട് ആർക്കൊക്കെ ബിഗിനേഴ്സ് ബ്രാ വേണം, ആർക്കൊക്കെ ഫുൾ കവറേജ് വേണം, ആർക്കൊക്കെ ഏത് ടൈപ്പ് വേണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്താൽ സുഖമല്ലേ. ഓരോ ജോഡി ലോഞ്ചറീസ് കൊടുത്താൽ തന്നെ നമുക്ക് വേണ്ട PV നമുക്ക് അറ്റൈൻ ചെയ്യാനായിട്ട് പറ്റും. ഹൈജീൻ റേഞ്ച് 93 ഇത്രയും പ്രോഡക്ട്സിന്റെ PV വരുന്നത്. ഒരു അതിശയം കൂടി പറഞ്ഞുതരാം. ഇത്രയും മനസ്സിലായോ?
ജഗപുകയായാകെ തലയിൽ കൈവച്ചിട്ടൊക്കെ ഇരിക്കണ ഈശ്വര ഇതെന്തൊക്കെയാ ഈ പറഞ്ഞത്, ഇതെന്തൊക്കെയാ നടന്നത്, എന്തൊക്കെയോ പറഞ്ഞു. അപ്പൊ ഇത് പി ഡി എഫ് ആയിട്ട് തരാം, നമുക്ക് വീണ്ടും വേണമെങ്കിൽ വീണ്ടും ഇതിനെ കുറിച്ച് കഴിഞ്ഞിട്ട് ക്ലാസ് എടുക്കാം. ജസ്റ്റ് ഒരുമിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു എന്ന് മാത്രം. എഴുതിയെടുക്കാനായിട്ട് പറ്റിയവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. കൃത്യമായിട്ട് ചാർട്ട് ചെയ്ത് വെക്കുക ഓരോ മാസത്തെ നമുക്ക് എന്തൊക്കെ പ്രോഗ്രാംസ് വേണം, എവിടെയൊക്കെ വേണം, എന്തൊക്കെ ചെയ്യണം, ഇതിന്റെ കൂടെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് ഇതിന്റെ കൂടെ ബാക്കി പ്രോഡക്ട്സും കൂടി കൊണ്ടുപോകാം. കാരണം എന്താ, നമ്മളൊരു ഫാമിലിയിൽ ഇതൊക്കെ വേണം അല്ലെ. ആർ സി എമ്മിന്റെ എല്ലാ പ്രോഡക്ട്സും നമ്മൾ യൂസ് ചെയ്യണത്. ന്യൂട്രി ചാർജ് കഴിച്ചിട്ടാണ് നമ്മൾ കീസോളിനെ കുറിച്ച് പറയാനായിട്ട് വന്നിരിക്കണേ. ഉള്ളിൽ ആരോഗ്യം ഉണ്ടെങ്കിലേ പുറത്തേക്ക് അത് വരുള്ളൂ. ആ പുറമേലത്തെ ഭംഗി ഒന്നുകൂടി മാറ്റുകൂട്ടാനും ഒന്നുകൂടി പുറത്ത് കാണിക്കാനും ഹൈജീൻ കൃത്യമായിട്ടിരിക്കാനും ഇന്നോവേഴ്സ് കൃത്യമായിട്ടിരിക്കാനും നമുക്ക് കീസോൾ വേണം. അതേപോലെ വീട്ടിലത്തെ എല്ലാ ആവശ്യങ്ങൾക്കും ആർ സി എമ്മിന്റെ പ്രോഡക്ട്സ് വേണം. ഡ്രസ്സുകളും സാരികളും കണ്ടായിരുന്നല്ലോ അല്ലേ അന്ന്, റെഡ് കളറ് സാരി നല്ലതായിരുന്നില്ലേ. ഇനി നമുക്ക് സാരികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, എല്ലാം നമുക്ക് ഒരുപോലെ കൊണ്ടുപോകാനായിട്ട് പറ്റണം അല്ലെ. ഇപ്പൊ നമ്മള് എന്താണ് ദുബായും ജിം കോർബറ്റ് ഒക്കെ മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒപ്പം തന്നെ ബാക്കിയുള്ളതും കൂടി കൊണ്ടുപോകാനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കണം. നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റും. ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. നമ്മളിത് എറ്റെയിൻ ചെയ്ത് നമ്മുടെ ഫാമിലി ആയിട്ട് നമ്മുടെ പ്രയത്നത്തിൽ നമ്മുടെ നമ്മുടെ ഫാമിലിയെ കൊണ്ടുപോകുമ്പോൾ ആലോചിച്ച് നോക്കും. ഇത്രയും നാള് നമ്മള് എന്താ പറഞ്ഞായിരുന്നേ, ജസ്റ്റ് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഇൻഡിപെൻഡന്റ് ആവുക എന്ന് മാത്രമേ പറഞ്ഞായിരുന്നേ അല്ലേ. അതിന്റെ കൂടെ നമ്മൾ എന്താ ചെയ്യണത്, നമ്മുടെ ഫാമിലിയും കൊണ്ട് ട്രിപ്പ് പോവുകയാണ്. നമ്മുടെ നമ്മുടെ കഴിവോട് കൂടിയിട്ട് നമ്മൾ പ്രയത്നിച്ച് നമ്മൾ കൊണ്ടുപോവുക. അത് കഴിയുമ്പോൾ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കും. അത് കാണുമ്പോൾ കിട്ടുന്ന മറ്റുള്ളവർക്ക് കിട്ടുന്ന ഒരു ഇൻസ്പിറേഷൻ ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പൊ നമ്മുടെ ഡ്രീംസ് ചെറുതാവരുത്, ഒരാളെയും അനുവദിക്കരുത് ഡ്രീംസ് നമ്മുടെ ചെറുതാക്കാനോ അടിച്ചമർത്താനോ. അപ്പൊ നമ്മുടെ ഡ്രീംസ് വലുതാണ്, ചിറകുകൾ നന്നായിട്ട് വിരിക്കുക, നന്നായിട്ട് കൊടുക്കുക, നമുക്ക് പറന്നു ഏറേണ്ടതാണ് എവിടേക്ക്, ജിം കോർബറ്റിലേക്കും ദുബായിലേക്കും. ഇത് നോക്കൂ, ഇന്റിമേറ്റ് വാഷ് മാത്രമാണ് വിചാരിക്കും, 3390 ഇന്റിമേറ്റ് വാഷ് 6 മാസം കൊടുത്താൽ 2 ലക്ഷം പി വി നമുക്ക് അറ്റെയിൻ ചെയ്യാം. അതായത് 1 മാസം 565 പീസ് ഇന്റിമേറ്റ് വാഷ്. പിന്നെ എന്തിനോ എളുപ്പമാണ് 565 പി ഇന്റിമേറ്റ് വാഷ് എന്നൊക്കെ പറഞ്ഞാൽ അല്ലെ. അപ്പൊ ഒരു ദിവസം 25 ദിവസമാണെങ്കിൽ ഒരു ദിവസം 23 ഇന്റിമേറ്റ് വാഷ് കൊടുത്താൽ നമുക്ക് 25 ദിവസം കൊണ്ട് 1 മാസത്തെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. 2 ലക്ഷം പി വി നമുക്ക് 6 മാസം കൊണ്ട് സുഖമായിട്ട്. അതായത് ഓരോ പ്രോഡക്റ്റ് ഓരോ സ്ഥലത്ത് ഹൈജീൻ ക്യാമ്പയിന് പോകുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക ഇന്റിമേറ്റ് വാഷ് എന്താണെന്നും എന്താണ് ഇതിന്റെ ആവശ്യകത എന്നും. അതിന്റെ കൂടെ ബാക്കിയുള്ള റേഞ്ച്, അതായത് സാനിറ്ററി നാപ്കിൻസ് റെഗുലർ ആണെങ്കിലും സേഫ് ആൻഡ് ലോങ് ആണെങ്കിലും അൾട്രാ പ്രീമിയം ആണെങ്കിലും റേസർ ആണെങ്കിലും, ഇത് മുഴുവൻ കൂട്ടിയാൽ ഏകദേശം വരുന്നത് 93 സംതിങ് പി വി ആണ് വരുന്നത്. അപ്പൊ നമുക്ക് അതും കൂടിയിട്ട് 93 പി വി ആണ് വരുന്നത്. ആ 93 പി വി, അതായത് ഇതിൽ നിന്ന് വീണ്ടും കുറയും 1 മാസത്തേക്ക് നമുക്ക് എമൗണ്ട് വേണ്ടത്. അത്രയും മാത്രം നമുക്ക് എല്ലാം കൂടിയിട്ട് പീസ് കൊടുത്താൽ മതി. ഇന്റിമേറ്റ് വാഷ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണവർക്കാണ് ഇത്രയും പറഞ്ഞത് കേട്ടോ. 23 ഇന്റിമേറ്റ് വാഷ് വെച്ച് 25 ദിവസം നമ്മൾ കൊടുത്താൽ നമുക്ക് സുഖമായിട്ട് ഇന്റിമേറ്റ് വാഷ് മാത്രം കൊണ്ടും നമുക്കിത് അറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. ഒരൊറ്റ ശ്വാസത്തില് കാര്യം കഴിഞ്ഞു അല്ലെ. യെസ്, ഇത്രയും കേട്ടല്ലോ. ഇനി ദുബായ് പോവാനായിട്ട് റെഡി ആയിക്കണവര് ഒന്ന് കൈപൊക്കോ, ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ, നോക്കട്ടെ. ഇവിടെ ദുബായ്ക്ക് പോകണമെന്ന് കൈ നോക്കാൻ പറഞ്ഞപ്പോ ചാടി കൈപൊക്കിയ 12 പേരുണ്ട്. ബാക്കിയുള്ളവർ ഈ 12 പേര് കൈപൊക്കുന്നത് കണ്ടിട്ട് കൈപൊക്കിയവരാണ്. ഇത്രയും ആളുകൾ കൈപൊക്കിട്ട് ഇനി ഞാനും കൈപൊക്കിയില്ലെങ്കിൽ അവരെന്നെ കുറിച്ച് എന്ത് വിചാരിക്കും വിചാരിച്ചിട്ടാ. ഇപ്പോഴും ആളുകൾ കൈപൊക്കുന്നുണ്ട്, അവർ വിചാരിക്കും ഒന്ന് ശ്രമിച്ചു നോക്കാം. 70 പേരായിട്ടുള്ളൂ സ്റ്റിൽ. പക്ഷെ ഈ ആദ്യം കൈപൊക്കിയ 12 പേരുണ്ടല്ലോ, അതുപോലുള്ള ആളുകളാണ് ചരിത്രത്തിൽ മാറ്റത്തിന് കാരണമാകുന്നത്, എഫർട്ട് ഇടുന്നവർ. അവർ പറഞ്ഞ എല്ലാവരും ദുബായിക്ക് പോകുന്നു ഞാൻ പറയുന്നില്ല, ബട്ട് ദേ വിൽ പുട്ട് ദർ ബെസ്റ്റ് എഫർട്ട്. എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്യും. അങ്ങനെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്യാനുള്ള തീരുമാനമെടുക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ചരിത്ര വിജയങ്ങൾ ഉണ്ടാവുന്നത്, മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ആലോചിച്ച് നോക്കിയേ, ഈ 2500 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കീസോളിലൊരു പ്രോഗ്രാം കൊച്ചിയിൽ നടത്തുമെന്ന് ഈ പ്ലാൻ ഡിസ്ക്ലോസ് ചെയ്ത് 4 മാസം മുമ്പ് നമുക്ക് എങ്ങനെ തീരുമാനിക്കാൻ കഴിഞ്ഞു? കേരളത്തിൽ എത്ര അച്ചുവർമാരുണ്ട്, എത്ര ഔട്ട്ലെറ്റുകളുണ്ട്, ഇതൊക്കെ കണക്കൂട്ടിട്ട് ഇത്ര പേര് വീതം ചെയ്യാൻ. ഇപ്പം ദേഹപാഠം ചെയ്ത പോലെ ഒരു ദിവസം ഇത്ര വീതം ചെയ്യുകയാണെങ്കിൽ ഇത്ര ചെയ്യാം. അത്രയും ചെയ്യുക എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ട് ആളുകൾ ഇൻവോൾവ് ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ചെയ്യാൻ പറഞ്ഞിട്ട് മിണ്ടാതിരിക്കുകയല്ല, ചെയ്യുന്നുണ്ടോ നോക്കുക, ചെയ്യാൻ വേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്യുക. അത് ചെയ്യാൻ ആളുകൾ തയ്യാറാണെങ്കിൽ, അത് ചെയ്യാൻ ആളുണ്ടെങ്കിൽ അത് നടക്കും. അത് തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ദുബായിക്ക് പോകണം, ഞാൻ പോകും എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആര് തീരുമാനിച്ചാലും അത് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ടാർഗറ്റാണിത്. പക്ഷേ ഇത് മുമ്പ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട്, ആദ്യം കേൾക്കുന്നത് കൊണ്ടും ഇതൊരു വലിയ ടാർഗറ്റ് അല്ലേ എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. അങ്ങനെ നമ്മൾ വിചാരിച്ച് നമ്മുടെ സാഹചര്യം സൗകര്യം പ്ലാൻ ചെയ്ത് തീർച്ചയായിട്ടും ഇറങ്ങിക്കഴിഞ്ഞാൽ 2500 PV എന്ന് പറയുന്നത് അല്ലെ 3000 PV എന്ന് പറയുന്നത് ഒരു ദിവസം പ്രയാസമുള്ള കാര്യമില്ല. കാരണം അത്രയധികം കണക്റ്റുകളാണ് നമ്മുടെ ഒരു കേസോ ഉണ്ടെങ്കിൽ. ഞാൻ പറയുന്നു, ഈ കൈമുക്കിയ ആളുകൾക്ക് മുഴുവൻ ഒരു കേസോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഒരു പ്രയാസവും ഇല്ല. ഒരു കേസോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന്, അതായത് കേസോ എന്ന് പറയുമ്പോൾ വീട്ടിലാണ് വിൽക്കുന്ന, ആ വീട്ടിൽ നിന്ന് 50 വീട്ടുകാർക്ക് വേണ്ട പ്രൊഡക്റ്റ്, നിത്യോപയോഗത്തിന് ആവശ്യമുള്ള കേസുകളുള്ള ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ മാത്രം മതി ദുബായ് ടാർഗറ്റ് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റും. നമ്മുടെ പ്രൊഡക്റ്റ് ഇത്രയധികം വെറൈറ്റീസ്, റേഞ്ച്, ക്വാളിറ്റി, അതിനെക്കുറിച്ചുള്ള അവയർനെസ് കൊടുത്താൽ, അതുകൊണ്ടാണല്ലോ ആളുകൾ വാങ്ങിച്ചത്, വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത്. ഏതായാലും ഇത്രയും ആളുകൾ അതിനുവേണ്ടി കൈ ഉയർത്തിയെന്ന് പറയുന്നത് തന്നെ ഗ്രേറ്റ് അച്ചീവ്മെന്റ്. ഒരു സംശയം വേണ്ട, 2300+ ആളുകൾ കേരളത്തിൽ അച്ചീവ്മെന്റ് നേടിയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ കൂടെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത് 460 ആളുകളാണ് ഹയസ്റ്റ് സ്റ്റെന്റ് വന്ന്, ഇപ്പൊ 420 ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ, എവിടെയും നമുക്കൊരു കാര്യത്തിൽ റിസൾട്ട് കിട്ടുന്നത് അതിന്റെ 80% റിസൾട്ട് തരുന്നത് 20% ആളുകളാണെന്ന് പറയാം. ആ 20% ഡെഡിക്കേറ്റ് ചെയ്ത് നല്ല ദൃഢനിശ്ചയത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും മാറ്റങ്ങൾ ഉണ്ടാക്കുക, അവർക്കായിരിക്കും നേട്ടങ്ങൾ കിട്ടുക. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ദുബായ് ടാർഗറ്റ് മാത്രമേ ചോദിച്ചുള്ളൂ, ഇനി ബാക്കി നെഹ മാഡം ചോദിക്കാനിരിക്കുന്നുള്ളൂ. ഓവർ ടു മാഡം.